Hi friends, LP UP exam de preparation thodangunnathine munpayittu nammal aranjirikkenda main aayittulla kaaryam parayunnathu nammada oru LP UP de syllabus thanneyanu alle appo nammal innathe oru session il LP UP de revised aayittu vanna syllabus ne kurichaan just onnu nokki povunnathu appo korchu vere kayilekku undaam syllabus appo korchu verku padikkanakka thodangiittundaam appo ariyathavar undengil syllabus onnu manasilaakki vechikka namukku LP UP nedanengil syllabus aadyam manasilaakkanam endellam padikkanam ennulla kaaryam namukku oru idea venam alle appo namukku nokkam syllabus nokkam appo LP de UP de revised aayittu vanna syllabus content same thanneyanu appo aadyam kerala ചരിത്രം പറയുന്നതിന്റെ ഓരോരോ പാർട്ട് പാർട്ടായിട്ടാണ് പറയുന്നത് നോക്കി ഇവിടെ പാർട്ട് വണ്ണില് ആദ്യത്തെ ഭാഗത്തിൽ കേരള ചരിത്രമാണ് അവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പഴശ്ശി വിപ്ലവം, വെളുത്തമ്പിയും, പാലിയത്തച്ചനും, കുറിച്ചോർ കലാപം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കണം. കാരണം നമ്മൾക്ക് എക്സാമിന് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുവാണെങ്കിൽ കണക്റ്റഡ് ആയിട്ടായിരിക്കും വരിക. അപ്പോൾ ഓരോരുത്തരുടെ കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കണം. ദെൻ കേരള നവോത്ഥാനം, അതിന് ഓരോരുത്തരുടെ പേരുകൾ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ ഫേമസ് വേർഡ്സ്, ബുക്സും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ദെൻ സെക്കൻഡായിട്ട് പറയുന്നത് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, അവിടെ തിരുവിതാംകൂറിലുള്ള സംഭവങ്ങൾ, ദാറ്റ് മീൻസ് മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയലൊക്കെ അവിടെ പറയുന്നുണ്ട്. ദെൻ കൊച്ചിയിലെ ഇലക്ട്രിസിറ്റി സമരം, ദെൻ മലബാറിലെ ഖിലാഫത്ത് പ്രസ്ഥാനം, അങ്ങനെ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ മൊത്തത്തിലൊന്ന് പഠിച്ചു വെക്കണം. ദെൻ സെക്കൻഡ് ഭാഗമായിട്ട് വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. അവിടെ INC-നെ കുറിച്ചും പിന്നെ മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് ഇവർ മൂന്ന് പേരെ കുറിച്ചും എടുത്ത് പറയുന്നുണ്ട്. സോ ഇവരെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കണം. അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങളും നമ്മൾ സിലബസിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളും ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും. സോ ഇങ്ങനത്തെ ഓരോരോ ടോപ്പിക് എടുക്കുക, നമ്മൾ പഠിക്കുന്ന സമയത്ത് ഓരോരോ ടോപ്പിക് എടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നോട്ട് ചെയ്ത് വെച്ച് വേണം പഠിച്ചു പോകാൻ. ദെൻ തേർഡ് പാർട്ടിൽ പറയുന്ന ലോക ചരിത്രമാണ്. ഇവിടെ മെയിനായിട്ട് ഒരു സിവിലൈസേഷൻസ് ആണ്, ഹാരപ്പൻ സിവിലൈസേഷൻ, അതുപോലെ ഈജിപ്ഷ്യൻ സംസ്കാരം, അതുപോലെ മെസ്സോപ്പൊട്ടേമിയൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ദെൻ കറണ്ട് അഫയേഴ്സ് റിലവൻറ്റ് ടു ദിസ് ടോപ്പിക്, ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് നിന്നും 2 മാർക്ക് നിന്ന് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് റിവൈസ്ഡ് ആയിട്ട് വന്ന സിലബസിലും എപ്പോഴും കഴിഞ്ഞ സിലബസിലും നമുക്ക് ഈ ഒരു കറണ്ട് അഫയേഴ്സിനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സോ എല്ലാവരും തന്നെ ന്യൂസ് പേപ്പർ വായന കണ്ടിന്യൂസ് ആയി തുടങ്ങുക. മെയിനായിട്ട് വരുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നോട്ട്ബുക്കിലൊക്കെ എഴുതി വെക്കുക. ഓക്കെ, ദെൻ പാർട്ട് വണ്ണിലെ സെക്കൻഡ് ഭാഗത്ത് പറയുന്നത് ഭൂമിശാസ്ത്രമാണ്. അപ്പോൾ അതിലും പ്രത്യേകിച്ച് നമ്മളെ ഈ നമ്മുടെ എന്താണ് പ്രിലിംസിലൊക്കെ പഠിക്കുന്ന അതേ ഭാഗങ്ങൾ തന്നെ ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. ദെൻ സാമ്പത്തിക ശാസ്ത്രം ഓരോന്നും നമുക്ക് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു സിലബസ് കയ്യിലില്ലാത്തവർ സിലബസ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണേ. അവിടെയും ഇവിടെയും നമുക്ക് ഓരോരോ ഭാഗത്തിലും കറണ്ട് അഫയേഴ്സ് പ്രത്യേകിച്ച് 2 മാർക്ക് നിന്ന് കൊണ്ട് പ്രത്യേകം പറയുന്നുണ്ട്. ആ ടോപ്പിക്കുമായി റിലവൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ദെൻ ഭൗതിക ശാസ്ത്രമാണ്, അതിലും ഓരോരോ ടോപ്പിക്ക് പറയുന്നുണ്ട്. 7 മാർക്കാണ്. അളവുകളും യൂണിറ്റുകളും, ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ, അങ്ങനെ ഓരോരോ ടോപ്പിക്ക് തന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ടോപ്പിക് വൈസ് നിങ്ങൾ കവർ ചെയ്ത് പോയി സെക്കൻഡ് പാർട്ടിലും. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് റിലവൻറ്റ് ടു ദിസ് ടോപ്പിക് 2 മാർക്ക് എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ശ്രദ്ധിക്കുക, ഓരോരോ ടോപ്പിക്കും അതുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സും. അപ്പോൾ എപ്പോഴും നമ്മൾ എന്തെങ്കിലും കറണ്ട് അഫയേഴ്സ് പഠിക്കണം, അപ്ഡേറ്റഡ് ആയിരിക്കണം എന്നുള്ള കാര്യമാണ്. അതാണ് ശരിക്കും നമ്മുടെ മുമ്പിൽ വലിയൊരു ചലഞ്ചിങ് ആയിട്ടൊരു ടാസ്ക് ആണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ന്യൂസ് പേപ്പറൊക്കെ വായിക്കുക. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ട്ബുക്കിലൊക്കെ ഒന്ന് കുറിച്ച് വെക്കാനൊക്കെ ശ്രമിക്കണേ. അങ്ങനെ ഇതൊക്കെയാണ് ടോപ്പിക്ക്. ദെൻ ജീവശാസ്ത്രമാണ്, അവിടെ കോശങ്ങളുടെ ഘടന, കലകൾ, കൃഷി, പരിസ്ഥിതി, വർഗീകരണം, അങ്ങനെ കുറേ ടോപ്പിക്കുകൾ തന്നിട്ടുണ്ട്. ദെൻ കറണ്ട് അഫയേഴ്സ് റിലവൻറ്റ് ടു ദിസ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ അതും പ്രത്യേകം പറയുന്നുണ്ട്. ദെൻ മാത്തമാറ്റിക്സിൻ്റെ കാര്യമാണെങ്കിൽ ഭിന്നസംഖ്യകൾ, അങ്ങനെ ശരാശരി, ശതമാനം, ഇതൊക്കെ നമ്മുടെ പ്രിലിംസിൻ്റെ ഏകദേശം ആ ടോപ്പിക്ക് പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അതൊക്കെ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ടോപ്പിക്കുകൾ തന്നെയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻസ് കൂടുതൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പുതിയ പുതിയ ക്വസ്റ്റ്യൻസുകളൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യണേ. ദെൻ എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജിയും, അതും നമുക്ക് നമ്മുടെ സൈക്കോളജിയുടെ ഭാഗവും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നിട്ടുണ്ട്. അത് പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, മനഃശാസ്ത്രജ്ഞന്മാരും ആശയങ്ങളും, അതുപോലെ വിദ്യാഭ്യാസ ചിന്തയും ദർശനങ്ങളും, മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ, അങ്ങനെ ഒത്തിരി ബുദ്ധിയും വ്യക്തിത്വവും വികാസ തത്വങ്ങളും ഒക്കെ ക്ലിയറായിട്ട് ഓരോന്നും നമുക്ക് ടോപ്പിക്ക് തന്നിട്ടുണ്ട്. ഈ ടോപ്പിക്കിലെല്ലാം തന്നെ നമ്മൾക്ക് പഠിക്കണം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ഏജൻസികൾ, കമ്മീഷൻസ് ഒക്കെ നമുക്ക് എടുത്തെടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്. വർഷങ്ങളൊക്കെ വരും ഇതിൽ, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ കേറ്റിട്ടിന് പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എന്താണ്, ആ ടേംസൊക്കെ നമ്മൾ കൂടുതലും മലയാളത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ചിലപ്പോൾ നമുക്ക് ഇതുപോലെ ബ്രാക്കറ്റിൽ ഇംഗ്ലീഷിലെ ടേംസ് തരണമെന്നില്ല. എസ്പെഷ്യലി K3-കാർക്ക്, കറക്റ്റ് സൈക്കോളജി ഇംഗ്ലീഷിൽ തന്നെ ഫോളോ ചെയ്ത് വന്നവർക്കാണെങ്കിൽ ആ ടേംസ് ഒന്ന് പെട്ടെന്ന് ക്വസ്റ്റ്യൻ വായിച്ച് ചിലപ്പോൾ ആ ടേംസ് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ടേംസുകളൊക്കെ എടുത്തെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം വായിച്ച് വായിച്ച് പോയി കഴിഞ്ഞാൽ ശരിയായിക്കോളും. ഓക്കെ,
ദെൻ നമുക്കറിയാം ഇംഗ്ലീഷ് അല്ലേ. അപ്പോൾ ഇംഗ്ലീഷ് ജനറൽ ഇംഗ്ലീഷാണ്. അതിൽ ഗ്രാമർ, ആർട്ടിക്കിൾ, കോൺകോർഡ്, ടെൻസ്, ടൈം, പ്രിപ്പൊസിഷൻസ്, ഫ്രേസൽ വേർബ്സ്, ഡിറ്റർമിനേഴ്സ്, ജെറൻസ്, ലിങ്കേഴ്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ കുറച്ച് എന്താണ് പെഡഗോഗിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഇവിടെ പറയുന്നുണ്ട്. ദെൻ നമുക്ക് പാർട്ട് 6 ഇവിടെ മലയാളം അല്ലേ. അപ്പോൾ UPSCയിൽ നമുക്കിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊന്നും മലയാളം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മലയാളം നമുക്ക് ആഡ് ചെയ്തിട്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ അതും കുറച്ച് എക്സ്ട്രാ 10 മാർക്കാണ്. ആ ഒരു 10 മാർക്കിനും കൂടി നമ്മൾ പുതിയൊരു എന്താ പറയുക, നമ്മൾ ഓൾറെഡി പഠിച്ചത് അപ്പോൾ പ്രിലിംസിലൊക്കെ പഠിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് UPSC എക്സാമിനൊക്കെ മലയാളം ഇല്ല എന്ന് പറയുമ്പോൾ കുറച്ച് പേർക്ക് ഒരു രക്ഷയായിരുന്നു. ഇപ്പോൾ അതില്ല, നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു സബ്ജക്റ്റും കൂടി പഠിക്കണം. അതും കറക്റ്റായിട്ട് സിലബസും തന്നിട്ടുണ്ട്. എന്താണ്, സാഹിത്യപരമായിട്ടും ഭാഷാപരമായിട്ടും ബോധനശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നോട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം തന്നിട്ടുണ്ട്. ഇറ്റ് മേ ബി നോട്ടഡ് ദാറ്റ് അപ്പാർട്ട് ഫ്രം ദിസ് ടോപ്പിക് ഡീറ്റെയിൽഡ് എബോവ്, ക്വസ്റ്റ്യൻസ് ഫ്രം അതർ ടോപ്പിക്സ് പ്രിസ്ക്രൈബ്ഡ് ഫോർ ദി എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഓഫ് ദ പോസ്റ്റ് മേ ഓൾസോ അപ്പിയർ ഇൻ ദ ക്വസ്റ്റ്യൻ പേപ്പർ. ദർ ഈസ് നോ അണ്ടർടേക്കിംഗ് ദാറ്റ് ഓൾ ദ ടോപ്പിക്സ് എബോവ് മേ ബി കവേർഡ് ഇൻ ദ ക്വസ്റ്റ്യൻ പേപ്പർ. പ്രത്യേകം പറയുന്നുണ്ട് നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ആ പോസ്റ്റിന് പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവാം. ഈ പറഞ്ഞ എല്ലാ ടോപ്പിക്കും കവർ ചെയ്യണം എന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സിലബസ്. അപ്പോൾ സിലബസ് ആദ്യം നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ള കാര്യം ആദ്യം നിങ്ങളുടെ മനസ്സിൽ ഒന്ന് വരണം. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ പഠിക്കാൻ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സമയമുണ്ട് അല്ലേ. അപ്പോൾ ആ സമയം നമ്മൾ ഇനി നല്ല രീതിയിൽ തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഏകദേശം ഒരു 1.5 വർഷം തന്നെ വേണമെങ്കിൽ പറയാം നമുക്ക്. കാരണം നമുക്കിപ്പോൾ ഈ വർഷം ലാസ്റ്റ് വരുന്ന നോട്ടിഫിക്കേഷൻ വരുന്നൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു മാർച്ചോടുകൂടിയൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വർഷം മാർച്ചോടുകൂടി നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇനി ഒരു 5-6 മാസം പിന്നെയും കിട്ടും അല്ലേ. എങ്ങനെ നമുക്ക് 1.5 വർഷമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. 1.5 വർഷത്തോളം നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവരും നമുക്കറിയാം കോച്ചിങ് സെൻറ്റേഴ്സുകാരൊക്കെ ലോങ് ബാച്ച് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്ര അവരും ഈ ഒരു സിലബസ് വെച്ചിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇനി എന്തെങ്കിലും അപ്ഡേഷൻസ് എന്താണ് നോട്ടിഫിക്കേഷന് ശേഷം എന്തെങ്കിലും അപ്ഡേഷൻസ് വരികയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്താൽ മതി, അന്നേരം നമുക്ക് പുതിയതായിട്ട് വന്ന കാര്യങ്ങൾ ആ ഒരു സംഭവം മാത്രം നമ്മൾ ഫോക്കസ് ചെയ്താൽ മതി അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്, അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ പഠനം തുടങ്ങുക, സിലബസ് ബേസ്ഡ് തുടങ്ങുക. സിലബസ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെച്ചേക്കുക, അല്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ഇനി മുതൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ സിലബസ് തന്നത് അതുകൊണ്ടുള്ള ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ കൂടെയാണ് നമ്മൾ SCERTയുടെ ആ ടെക്സ്റ്റ് ബുക്കും നമ്മൾ പഠിക്കണം. കാരണം നമ്മൾ LP UP എക്സാം അല്ലെങ്കിൽ ഏതൊരു എക്സാമിനും നമുക്കിതൊരു ബേസാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ 5-10 വരെയുള്ള SCERT ബുക്സ്. മുമ്പൊക്കെ നമ്മൾ SCERT ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്നത് എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിലാണ്. പക്ഷേ അത് നമുക്ക് ഇനിയുള്ള കാലഘട്ടം നമുക്ക് അത് പോരാ. കാരണം നമുക്കിങ്ങനെ റിലേറ്റഡ് ആയിട്ട് കണ്ടൻറ്റൊക്കെ ചോദിക്കുന്ന സമയത്ത് ചുമ്മാ ക്വസ്റ്റ്യനോ ആൻസറോ അല്ലെങ്കിൽ വർഷങ്ങൾ മാത്രം പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കണ്ടൻറ്റ് എന്താണ് എന്നുള്ള ഐഡിയ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം നമുക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു SCERT ബുക്കിൻ്റെ സ്റ്റഡിയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യമാണ്. അപ്പോൾ എല്ലാം തന്നെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇപ്പോഴാണ് അത്യാവശ്യം സമയമുണ്ട്, മാക്സിമം ഈ സമയം യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ കീപ് വാച്ചിങ് ഓൺ. മാക്സിമം നമ്മുടെ ചാനൽ എല്ലാവരോടും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ LP UP ബേസ് ചെയ്ത് ക്ലാസ്സസ് എല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരോടും നിങ്ങളുടെ സ്റ്റഡി ഗ്രൂപ്പ്സിലോട്ടൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കണേ. താങ്ക് യു.